എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ അഞ്ചാമത്തെ ക്ലാസ്സിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ്. അഞ്ചാമത്തെ ഡ്രസ്സാണ്. മൂന്നാമത്തെ ദിവസമായ ഇന്ന് തുണിയിൽ വെട്ടാനാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബോഡിയുടെ വണ്ണം വന്നിട്ട് 22 ആയിരുന്നു. 4 ഇഞ്ചും ലൂസും ചേർത്ത് ഞാൻ 26 എടുത്ത് 4 ആയിട്ട് മടക്കുന്നുണ്ട്. അപ്പോൾ ലെന്ത് വന്നിട്ട് 10 ഇഞ്ചാണ്. നമുക്കറിയാം 14 ഇഞ്ചാണ് തന്നിട്ടുള്ളത്. അതിൽ 5 ഇഞ്ച് 1 ഇഞ്ച് തയ്യൽത്തുമ്പും ചേർത്ത് 5 ഇഞ്ച് നമ്മൾ ടേപ്പാണ് വെച്ച് പിടിപ്പിക്കുന്നത്. ഇപ്പോൾ 10 ഇഞ്ചാണ് നമ്മൾ വെട്ടുന്നത്. അപ്പോൾ 26 ഇഞ്ച് വണ്ണവും 10 ഇഞ്ച് ഇറക്കവും ചേർന്ന് ആയിട്ട് ഞാനൊരു പീസ് വെട്ടിയെടുക്കുന്നുണ്ട്. അതായത് 4 ആയിട്ട് മടക്കി വയ്ക്കുമ്പോൾ 6.5 വരണം, 6.5 വരണം, 6.5 ഇഞ്ച് വണ്ണം. അപ്പോൾ നമുക്കത് വെട്ടിയെടുക്കാം, 10 ഇഞ്ച് ഇറക്കാം. എല്ലാം അടയാളപ്പെടുത്തി നമ്മൾ മിക്കവാറുമൊക്കെ ബോഡീസൊക്കെ വെള്ള തുണിയിൽ തന്നെയാണ് തയ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വെള്ള തുണിയിലെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത് കാണാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കുമെന്ന് തോന്നുന്നു തയ്ക്കുന്നതൊക്കെ. അപ്പോൾ ഞാൻ വെള്ള തുണിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കത് ലെവലായിട്ട് ഒന്ന് വെട്ടിയെടുക്കാം. ഇനി ഓപ്പൺ ഇടത് ഭാഗത്ത്, നമ്മുടെ ഇടത് ഭാഗത്ത് അതിൻ്റെ ഫ്രണ്ട് തുണ്ട് മുകളിലായിട്ട് ഓപ്പൺ വരുന്ന ഭാഗം ആണ് മുൻകഴുത്ത് വരുന്നത്. അവിടെ മുകളിലാക്കി വച്ച് കൊടുക്കാം. വച്ച് കൊടുത്തിട്ട് നമുക്ക് സെൻറ്റർ പോയിൻ്റ് അടയാളപ്പെടുത്തി കൊടുക്കാം. അതായത് 6.5 സെൻറ്റർ 3.25 അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് 2 ഇഞ്ചാണ് നമുക്ക് ഷോൾഡർ. അപ്പുറവും ഇപ്പുറവും 1 ഇഞ്ച് വീതം അടയാളപ്പെടുത്താം. അപ്പോൾ 2 ഇഞ്ച് കിട്ടും. ഇനി നമ്മുടെ ആം ഹോൾ വന്നിട്ട് 6 ഇഞ്ച് എടുത്ത് കൊടുക്കാം. ഇത് ഞാൻ പൊതുവായിട്ടുള്ള ഒരളവാണ് പറയുന്നത്. നമ്മൾ ഉപയോഗിക്കുന്നവരുടെ അനുസരിച്ചാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. ചിലർക്ക് ഈ ഭാഗം വീതി കൂടുതൽ വേണമെങ്കിൽ ആം ഹോൾ ചെറുതാക്കി വരയ്ക്കണം. അടുത്ത് ഷോൾഡറിൻ്റെ ഭാഗം 1.5 ഇഞ്ച് ചരിച്ച് വെട്ടി കൊടുക്കാം. അത് ചരിച്ച് വരച്ച് കൊടുക്കാം. അടുത്ത് നമ്മുടെ മുൻകഴുത്ത് നമുക്ക് 4 ഇഞ്ച് വരച്ച് കൊടുക്കാം. ഇതും അങ്ങനെ തന്നെയാണ്. കഴുത്ത് കുറച്ചുകൂടെ താഴ്ന്നു വരണമെന്നുള്ളവർക്ക് അങ്ങനെ ഇടാം, ഉയർന്നു വരണമെന്നുള്ളവർക്ക് കുറച്ച് കൊടുക്കണം. ബാക്ക് കഴുത്ത് 6 ഇഞ്ച്. ഇവിടെയും അങ്ങനെ തന്നെ നമുക്ക് ഉയർത്തിയോ കൂട്ടിയോ കുറച്ചോ ഒക്കെ എടുക്കാം. 3/4 ഇഞ്ച് ബാക്ക് തുണ്ടിൽ മാത്രം ചരിച്ച് വെട്ടണം. പേപ്പർ പാറ്റേൺ ചെയ്തവർക്കറിയാം. ഇപ്പോൾ തുണിയിൽ വെട്ടുന്നതിന് ഈസി ആയിരിക്കും അവർക്ക്. പേപ്പർ പാറ്റേൺ ചെയ്തപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഇനി നമുക്ക് കഴുത്തൊക്കെ വരച്ച് കൊടുക്കാം. തുണിയുടെ ചീത്ത വശത്ത് തന്നെ എപ്പോഴും നമ്മൾ അടയാളപ്പെടുത്തണം. ഇത് പിന്നെ വെള്ള തുണിയാണ്, എന്നാലും ഈ വരയ്ക്കുന്ന വശമാണ് നമുക്ക് അകത്ത് പോകാനായിട്ട് എടുക്കേണ്ടത്. ബാക്ക് കഴുത്ത് 6 ഇഞ്ച് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് ആം ഹോൾ വെട്ടാം. ആം ഹോൾ 6 ഇഞ്ചാണ്. ഷോൾഡറിൻ്റെ ഭാഗത്ത് 1.5 ഇഞ്ച് ചരിച്ച് വെട്ടണം. അപ്പോൾ അതുപോലെ 1.5 ഇഞ്ച് ചരിച്ച് വെട്ടിക്കൊടുക്കാം. മുൻകഴുത്ത് 4 ഇഞ്ചാണ്, അത് നമുക്ക് വെട്ടിക്കൊടുക്കാം. അത് ഫ്രണ്ട് തുണ്ട് 2 തുണ്ട് മാറ്റി വെച്ച് വെട്ടിക്കൊടുക്കണം. പിന്നെ വന്നിട്ട് ബാക്ക് കഴുത്ത് നമുക്ക് 6 ഇഞ്ചാണ്, 6 ഇഞ്ച് എടുത്ത് വെട്ടിക്കൊടുക്കാം. താഴെ അറ്റത്ത് ബാക്ക് തുണ്ടിൽ മാത്രമായിട്ട് 1/4 ഇഞ്ച്, അതായത് ആം ഹോൾ നമ്മൾ 4 മടക്കുന്ന ആ പോയിൻ്റ് വരെ മാത്രമേ ചരിച്ച് വരയ്ക്കാവൂ. 3/4 ഇഞ്ച് ചരിച്ച് വരച്ച് വെട്ടിക്കൊടുക്കാം. അതുവരെ മാത്രമേ വെട്ടാവൂ, മുൻഭാഗത്ത് വെട്ടാൻ പാടില്ല. നമുക്ക് ബാക്കിൽ മാത്രം ഇങ്ങനെ ചരിച്ച് വെട്ടിക്കൊടുക്കണം, അല്ലെങ്കിൽ മേൽഭാഗം പൊങ്ങി നിൽക്കും, ബാക്ക് പൊങ്ങി നിൽക്കും. അതിലാണ് ഇങ്ങനെ ചരിച്ച് വെട്ടിക്കൊടുക്കുന്നത്. അതുപോലെ ഷോൾഡർ ആം ഹോള് ൻ്റെ ഭാഗം വലതുവശമാണ് നമ്മൾ ചരിച്ച് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ടാപ്പിലും ചരിച്ചെടുക്കണം. ഇതുപോലെ ചരിച്ച് ജോയിൻ ചെയ്യുന്നതും കറക്റ്റായിട്ട് ആ ചരിവുകൾ തമ്മിൽ ചേർത്ത് വെച്ച് തന്നെ ജോയിൻ ചെയ്യണം ടാപ്പ് വയ്ക്കുമ്പോൾ. അല്ലെങ്കിൽ കഴുത്തിന് ആ കണ്ണി, നമ്മൾ ബ്രാഡ് ആ കണ്ണി ഇങ്ങനെ ഇഴുവി ഇങ്ങോട്ട് കയ്യിലോട്ട് വരും, ഷോൾഡറിൽ ഇരിക്കത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ചരിച്ചെടുക്കുന്നത്. നമ്മൾ തുണികളാവുന്നത് ലാഫിച്ച് തന്നെ വെട്ടണം. എത്ര തുണി കൂടുതലുണ്ടെങ്കിലും അനാവശ്യമായിട്ട് വെട്ടിക്കളയരുത്. നമ്മൾ വളരെ സൂക്ഷിച്ച് തന്നെ വെട്ടിയെടുക്കണം. മിച്ചമുള്ളത് നിങ്ങൾക്ക് തയ്യൽ പഠിച്ചാലേ അറിയാവൂ, എന്തെങ്കിലുമായിട്ടൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക്
അങ്ങനെ ആവശ്യത്തിന് തന്നെ 2 ഇഞ്ച് വീതിയിലും 10 ഇഞ്ച് നീളത്തിലും 2 ടേപ്പുകൾ വെട്ടിയെടുക്കണം. 2 ഇഞ്ച് വീതി, അതായത് നമുക്ക് ഷോൾഡറും 2 ഇഞ്ച് വീതിയാണ് അവിടെ പിടിപ്പിക്കാനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് 2 ഇഞ്ച് വീതിയിലും 10 ഇഞ്ച് നീളത്തിലുമാണ് ഷോൾഡർ വെട്ടി ടേപ്പ് ഷോൾഡർ ടോപ്പ് ടേപ്പ് വെട്ടിയെടുക്കേണ്ടത്. അതായത് നമ്മൾ ഡ്രസ്സ് 10 ഇഞ്ച് മാത്രമേ എടുത്ത് വെട്ടിയിട്ടുള്ളൂ, നമുക്ക് 14 ഇഞ്ച് ഇറക്കമുണ്ട്. ആ 4 ഉം 4 ഉം അതിൻ്റെ 1 ഇഞ്ച് തയ്യൽ തുമ്പും ചേർത്ത് 5 ഇഞ്ച്, ആ 5 ഇഞ്ചിൻ്റെ ഡബിളാണ് 10 ഇഞ്ച്. എന്ത് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കണം. ചിലരൊക്കെ ഇങ്ങനെ ചോദിച്ചു, ഇത് വലിയ അളവിൽ എനിക്ക് വരച്ചുകൂടെ, ഇങ്ങനെ ചെറിയ 6.5 എന്ന് പറഞ്ഞിട്ട് 1:4 സ്കെയിലിൽ എടുക്കുന്നതിനേക്കാളും സ്കെയിൽ അളവായ നമ്മുടെ സാധാ സ്കെയിൽ അളവിലെടുത്ത് വരച്ചുകൂടെ എന്നൊക്കെ ചോദിച്ചു. അത് നല്ലൊരു അഭിപ്രായമാണ്. പക്ഷേ നമ്മുടെ ഈ ഡ്രസ്സുകളൊക്കെ നമുക്കങ്ങനെ വരയ്ക്കാൻ പറ്റും. ഇനി വലിയ ഡ്രസ്സുകളൊക്കെ തയ്ക്കുന്ന സമയത്ത് അത് നമുക്ക് ബുക്കിൽ കൊള്ളാതെ വരും. അങ്ങനെയുള്ള അളവ് വെച്ചൊന്നും നമുക്ക് ബുക്കിൽ വരയ്ക്കാൻ പറ്റില്ല. നമുക്ക് റഫായിട്ടൊന്ന് വരച്ച് അളവ് എഴുതുന്നതാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇത് എന്ന് നിങ്ങൾ എടുത്ത് വെച്ച് അളന്നാലും അത് കറക്റ്റായിട്ട് ആ സ്കെയിലിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പോൾ നമുക്കൊരിക്കലും അങ്ങനെ സംശയം വരില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ആ സ്കെയിൽ അളവ് പറഞ്ഞ് അതിൽ അളന്ന് വരയ്ക്കണമെന്ന് പറയുന്നത്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ബുക്ക് അളവിൽ വേണമെങ്കിൽ അങ്ങനെ സ്കെയിൽ അളവിൽ വരയ്ക്കാം. അപ്പോൾ ആ ചരിവുകൾ വരുന്ന ഭാഗം അതുപോലെ നമ്മൾ ഏത് വശമാണോ ചരിച്ച് വെട്ടിയിരിക്കുന്നത് ആ ഭാഗം തന്നെ ചരിഞ്ഞ വശത്ത് വച്ച് കൊടുക്കണം. ഇപ്പുറം തിരിച്ച് വയ്ക്കരുത്, ഇങ്ങനെ തന്നെ വച്ച് കൊടുക്കണം. ഇതുപോലെയാണ് നമുക്കിനി തയ്ക്കുമ്പോൾ വയ്ക്കേണ്ടത്. അത് അപ്പോൾ നമുക്ക് തച്ചെടുക്കാം. അടുത്തായിട്ട് ഷോൾഡറിൻ്റെ ടേപ്പുകൾ വയ്ക്കുമ്പോൾ അതുപോലെ കറക്റ്റായിട്ട് വയ്ക്കണം. അതുപോലെ വച്ച് നമ്മൾ ഉപയോഗത്തിനാണെങ്കിൽ 2 പ്രാവശ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ റഫായിട്ട് ഞാൻ തച്ച് പറഞ്ഞതായതുകൊണ്ട് 1 പ്രാവശ്യം സ്റ്റിച്ച് ചെയ്താൽ മതി. അതേപോലെ ഇപ്പുറവശത്തെ ആം ഹോളിൻ്റെ വശത്ത് 2 വശത്തും ആ ടേപ്പ് വച്ച് പിടിപ്പിക്കണം. 1 ടേപ്പ് തന്നെ അത് തിരിച്ച് ഇപ്പുറത്തും വയ്ക്കണം, അതുപോലെ അപ്പുറത്തും വച്ച് കൊടുക്കണം. തിരിഞ്ഞു പോകരുത്. വശങ്ങൾ നല്ല വശത്ത് വച്ചിട്ട് ചീത്ത വശത്തോട്ട് മറിക്കണം. വശങ്ങൾ തമ്മിൽ തിരിഞ്ഞു പോകരുത്. നമുക്ക് ശ്രദ്ധിച്ച് തയ്ക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് തന്നെ തയ്ക്കണം. തുണി വെട്ടുമ്പോൾ വേറെ കാര്യങ്ങളൊന്നും ചിന്തിക്കരുത്. നമുക്ക് തെറ്റിപ്പോകും. തുണി വെട്ടുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ഏകാഗ്രത കിട്ടുന്ന ഒരു ജോലിയാണ്. അതുപോലെ ഈ കളറൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സിന് ഒരു ആനന്ദവും സന്തോഷമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് നല്ല ഒരു ജോലിയാണ് സ്ത്രീകൾക്ക്. ഒപ്പം നമ്മുടെ കയ്യിൽ പൈസയും ഉണ്ടാവും. നമുക്ക് എന്തെങ്കിലും അത്യാവശ്യത്തിനൊക്കെ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടാകും. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങാൻ പറ്റും. നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് എടുക്കാം. എല്ലാത്തിനും നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടാവും. അതുപോലെ തുണികളൊക്കെ ഇങ്ങനെ തയ്ക്കുന്നവർക്ക് നല്ല തരം തുണികളൊക്കെ തിരിച്ചറിയാനും പറ്റും. കളറുകളും ഒക്കെ അങ്ങനെ കണ്ട് എടുക്കാൻ പറ്റും. എപ്പോഴും നമ്മൾ നന്നായിട്ട് തന്നെ വേഷം ധരിക്കണം. അതായത് നമ്മുടെ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ നമ്മുടെ പാകത്തിന് തന്നെ ധരിക്കണം. അല്ലാതെ ഇങ്ങനെ ഷേപ്പൊന്നുമില്ലാതെ അങ്ങനെ ഇട്ട് നടക്കരുത്. നല്ല ഭംഗിയായിട്ട് ടിപ്പായിട്ട് ഡ്രസ്സ് ധരിക്കണം. എത്ര പ്രായം കൂടിയാലും നമ്മൾ ഡ്രസ്സ് നല്ല ഭംഗിയായിട്ട് ഉപയോഗിക്കണം. നമ്മുടെ ഡ്രസ്സുകളൊക്കെ നമ്മുടെ കണക്കിന് തച്ച് നമ്മൾ ഉപയോഗിക്കണം. എത്ര പ്രായമുള്ളവരായാലും ഡ്രസ്സിങ്ങൊക്കെ എല്ലാവരെയും ആകർഷിക്കുന്ന, നമുക്ക് മറ്റുള്ളവർ നല്ല ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുമ്പോൾ ആരായാലും ഒന്ന് നമ്മൾ ശ്രദ്ധിക്കും. അപ്പോൾ അങ്ങനെ നല്ല ഡ്രസ്സ് ഇട്ട് എന്ന് പറഞ്ഞ് മോശമൊന്നും ആൾക്കാർ പറയില്ല. അത് നല്ലതായിട്ടേ പറയുള്ളൂ. നമ്മൾ എവിടെ പോയാലും നല്ല ഡ്രസ്സിങ് ചെയ്ത് പോകുന്നവർക്ക് അവിടെ നല്ല ഒരു വിലയുണ്ടാവും. എങ്ങനെയെങ്കിലുമൊക്കെ പോകുന്നവരെ അങ്ങനെയും മറ്റുള്ളവരും കാണത്തുള്ളൂ. നമ്മുടെ ഡ്രസ്സുകൾ നമ്മൾ നല്ലതായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ടോ നമ്മൾ നല്ല വൃത്തിയായിട്ട് നടക്കുന്നതുകൊണ്ടോ മറ്റുള്ളവർക്കൊരു ദോഷവുമില്ല. നമുക്കും അതുകൊണ്ട് ഒരു ദോഷവും ഉണ്ടാവാൻ പോകുന്നില്ല. നിങ്ങൾ നല്ലതായിട്ട് ഡ്രസ്സുകളൊക്കെ തച്ച് ഷേപ്പായിട്ടൊക്കെ ഇട്ട് നടക്കണം. ഇപ്പോൾ മിക്ക വീടുകളിലും ഇങ്ങനെ തയ്യൽ മെഷീനൊക്കെ ഉണ്ട്. അതൊക്കെ നന്നാക്കി നല്ലതുപോലെ തച്ച് ഇതുപോലെയൊക്കെ തച്ച് പഠിക്കണം. ആദ്യം മുതലേ ചെറിയ ഡ്രസ്സ് മുതൽ തന്നെ തച്ച് പഠിക്കണം. എല്ലാ ഡ്രസ്സുകളും നമുക്കിങ്ങനെ തച്ച് പഠിക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ
അതിൻ്റെ മുൻ അറ്റവും ഒന്ന് ചുരുട്ടി അടിച്ച് കൊടുക്കാം. അതുപോലെ ആംഹോളിൻ്റെ വശം, കഴുത്ത് എല്ലാം ഒന്ന് ചെറിയൊരു, നമ്മൾ പെറ്റിക്കോട്ടിൽ ഷിമ്മിയിലൊക്കെ മടക്കി അതുപോലെ ചെറിയൊരു മടക്ക് മടക്കിയിട്ട് ഇങ്ങനെ അടിച്ച് കൊടുക്കാം. വളവൊക്കെ വരുന്നിടത്ത് ഒന്ന് നിർത്തി കുറേച്ച മടക്കി അടിക്കണം. കൈയുടെ ടാപ്പ് വീതി കൂട്ടി വേണമെങ്കിൽ അങ്ങനെ അടിക്കാം, വീതി കുറച്ച് വേണമെങ്കിൽ അങ്ങനെ അടിക്കാം. നമുക്ക് ഇതുപോലെ തയ്ച്ചെടുക്കാം. താഴ്ഭാഗം ഒന്ന് മടക്കി തയ്ക്കണം. ഇതുപോലെയാണ് ഇരിക്കേണ്ടത്. അപ്പോൾ ഇനി താഴ്ഭാഗം കൂടെ നമുക്കൊന്ന് മടക്കിയെടുക്കാം. അതിൻ്റെ ഫ്രണ്ട് വശം ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം. ഒരു വി ഷേപ്പിൽ ഒന്ന് നല്ലതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നല്ലതുണ്ണം ലോക്ക് ചെയ്ത് സ്റ്റിച്ച് കൊടുക്കണം. പ്രായമുള്ളവരൊക്കെ ഇപ്പോഴും ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത് പഠിക്കുന്നത് കൊണ്ട് വേറെ ദോഷമൊന്നുമില്ല. അപ്പോൾ നമുക്ക് നല്ലതുപോലെ ഇങ്ങനെ തച്ചെടുക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ താഴ്ഭാഗവും ഒന്ന് മടക്കിയാൽ ഈ ഡ്രസ്സ് റെഡിയാണ്. കണ്ടോ, ഇതുപോലെയാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ നമുക്ക് താഴെ ഏറ്റവും ഒന്ന് മടക്കി കൊടുക്കാം. നമ്മൾ ഉപയോഗത്തിന് തയ്ക്കുമ്പോൾ വണ്ണം ബ്ലൗസ് ആണ് അളവിന് തരുന്നതെങ്കിൽ ബ്ലൗസിൻ്റെ വണ്ണത്തെക്കാൾ 2 ഇഞ്ച് കുറച്ചാണ് അണ്ടർ ഗാർമെൻറ്റ്സിന് അളവെടുക്കേണ്ടത്. അപ്പോൾ ഇതിനേക്കാൾ ബ്ലൗസിനേക്കാൾ 2 ഇഞ്ച് വണ്ണം കുറയ്ക്കണം. അതായത് 30 ഇഞ്ചാണ് ബ്ലൗസ് തച്ച് തീരുമ്പോഴുള്ളതെങ്കിൽ 28 ഇഞ്ച് എടുത്താണ് നമ്മുടെ ഈ ബോഡി തയ്ക്കേണ്ടത്. അപ്പോൾ ഇതുപോലെയാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ഡ്രസ്സുമായി കാണാം.